രണ്ട് ചെകുത്താന്മാർ. ഒന്ന് ഒരുപാട് പേരുടെ ജീവൻ എടുത്തിട്ടുള്ളതും മറ്റൊന്ന് ട്രാക്കിൽ നിന്ന് വരെ ബാൻ ചെയ്തിട്ടുള്ളതും. രണ്ട് മെഷീനുകൾ സ്പീഡിനായി പറഞ്ഞവർ, പക്ഷെ ആത്മാക്കൾ രണ്ടും വ്യത്യസ്തം. കാർബണിൽ കൊത്തിയ F1 രക്തം നിറച്ച 5.7 ലിറ്റർ V10 എഞ്ചിനോട് കൂടിയ 600 bhp പ്രൊഡ്യൂസ് ചെയ്യുന്ന മിന്നൽ പോലെ കത്തുന്ന ജർമ്മൻ പ്രിസിഷൻ പോർഷെ കരാരെ GT. മറ്റൊന്ന് രക്തം തിളപ്പിക്കുന്ന സ്ട്രീറ്റ് മോൺസ്റ്റർ 6.2 V8 എഞ്ചിനോട് കൂടിയ 1025 bhp പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പോളിഷ്നെസോ ക്യൂട്ട്നെസോ ഒന്നുമില്ലാത്ത അമേരിക്കൻ മസിൽ ഡോഡ്ജ് ചലഞ്ചർ. ഒന്ന് പ്രിസിഷൻ ആണെങ്കിൽ മറ്റൊന്ന് ആറ്റിറ്റ്യൂഡ്. ഒന്ന് കോർണറുകൾ കത്തിക്കുമ്പോൾ മറ്റൊന്ന് നേരായ പാതകൾ പൊട്ടിക്കുന്നു. കരാരെ GT ബഹുമാനിച്ചു പിടിക്കേണ്ട ഒരു കാറാണെങ്കിൽ ചലഞ്ചർ അഴിച്ചുവിട്ട് ഓടിക്കേണ്ട കാറാണ്. ഒന്ന് നിന്റെ സ്കിൽസ് പരീക്ഷിക്കുമ്പോൾ മറ്റൊന്ന് നിന്റെ ഗട്സ് പരീക്ഷിക്കും. പക്ഷെ ഇത് രണ്ടും നിന്റെ ഹൃദയത്തിന്റെ താളം തെറ്റും. ഈ രണ്ട് ചെകുത്താന്മാരിൽ ആരെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കും.